ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അവൽ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, ശരിക്കും നമ്മുടെ വാലിട്ടാൽ അലിഞ്ഞു പോകും എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ഹൽവയാണ്. വളരെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹൽവയാണ് കേട്ടോ, 100% ഗ്യാരണ്ടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ചാനൽ പുതിയതായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അവിടെ റെഡ് കളർ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, ബട്ടൺ പ്രസ് ചെയ്താൽ ചാനൽ സബ്സ്ക്രൈബ് ആവും. അപ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും, ബെൽ ബട്ടൺ പ്രസ് ചെയ്യാം. 3 ഓപ്ഷൻസ് കാണിക്കും, ആദ്യം കാണുന്ന ഓൾ പ്രസ് ചെയ്യാം, എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് അതിന് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഞാനൊരു പാൻ എടുത്തു, ഇതിനകത്തേക്ക് 250 ml കപ്പിന് 2 കപ്പ് അവൽ നമുക്കിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ബ്രൗൺ അവലാണ് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബ്രൗൺ അവൽ ഇല്ലാന്നുണ്ടെങ്കിൽ വൈറ്റ് അവലാണെങ്കിലും എടുക്കാം കേട്ടോ, ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ബ്രൗൺ ആവുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആണല്ലോ, അതുകൊണ്ടാണ് ഞാൻ അത് എടുത്തത് കേട്ടോ. അപ്പോൾ 250 ml കപ്പിനാണ് 2 കപ്പ് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്കിതൊന്ന് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഒരുപാട് ഹൈയിൽ വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് റോസ്റ്റായി കിട്ടണം. ഫ്ലെയിം കൂട്ടി വെക്കരുത്, കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ മാറിപ്പോവും. കളറൊന്നും മാറാൻ പാടില്ല, എന്നാൽ നന്നായിട്ട് റോസ്റ്റായി കിട്ടുക വേണം കേട്ടോ. ഒരുപാട് സമയമൊന്നും എടുക്കില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ റോസ്റ്റായി കിട്ടും. നന്നായിട്ട് ക്രിസ്പായി വരും, അതാണ് അതിൻ്റെ ഒരു പരുവം. നമ്മൾ ഈ കയ്യിലിങ്ങനെ എടുത്തിട്ട് അതിങ്ങനെ പൊടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവലിങ്ങനെ പൊടിഞ്ഞ് വരും, അതാണ് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള പരുവം. അപ്പോൾ എന്താ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതുപോലെ പൊടിഞ്ഞ് കിട്ടണം കേട്ടോ, നല്ല ക്രിസ്പാവും. അപ്പോൾ ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ആ പാത്രത്തിൽ നിന്ന് മാറ്റി വേറെ ഏതെങ്കിലും ഒരു പാത്രത്തിലാക്കി വയ്ക്കണം, ഈ പാനിൽ തന്നെ വെച്ചേക്കരുത് കേട്ടോ. ഇനി നമുക്ക് ശർക്കര പാനി തയ്യാറാക്കാം. ഒരു പാത്രത്തിലേക്ക് ഞാനൊരു 4 അച്ച് ശർക്കര എടുക്കുന്നുണ്ട്. കുറച്ചുകൂടി മധുരം വേണ്ടുന്നവർക്ക് ഒരു 5 അച്ചോ 6 അച്ചോ എടുക്കുക കേട്ടോ. ഇത് ഒരു 4 അച്ച് ശർക്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം മധുരം ഉണ്ടാവും. മധുരം ഒരുപാട് കൂടുതൽ വേണ്ടുന്നവർക്കാണ് കൂടുതൽ എടുക്കുക, അത് അത്യാവശ്യം മധുരമാണ്. കുറവും അല്ല, എന്നാൽ കൂടുതലും അല്ല, ഒരു മീഡിയം പരുവം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 4 എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ 5 എടുക്കാം. അതല്ല, നല്ല മധുരം വേണ്ടുന്നവർക്ക് 6 വരെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് 250 ml കപ്പിന് ഒരു 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിത് നല്ലപോലെ ശർക്കരയൊന്ന് അലിയിച്ചെടുക്കുക കേട്ടോ. ശർക്കര നന്നായിട്ട് അലിഞ്ഞ് കിട്ടണം, അത്രയേ ഉള്ളൂ. നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അവൽ ആ പാനിൽ തന്നെ വെക്കരുത്, വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. ആ പാനിൽ തന്നെ ഇരുന്ന് അത് കൂടുതൽ റോസ്റ്റായി പോവും, അതുകൊണ്ട് ആ ഒരു ടേസ്റ്റൊക്കെ മാറിപ്പോവും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പാനിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കണം. ഇനി ഇത് തിളച്ച് നന്നായിട്ടൊന്ന് ഈ ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഈ ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വയ്ക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു സ്പൂൺ കൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ശർക്കരയുടെ പീസൊക്കെ ഉണ്ടെങ്കിൽ അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ശർക്കര അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഈ സമയത്ത് നമ്മൾ തേങ്ങാപ്പാൽ എടുക്കണം. 1/2 പാലൊന്നും അല്ല കേട്ടോ, ഞാൻ കുറച്ച് തേങ്ങ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. 250 ml കപ്പിൻ്റെ ഒരു 2 കപ്പ് പാലുണ്ട് കേട്ടോ. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റുകയാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അവലുണ്ടല്ലോ, ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. തരിയൊന്നും ഉണ്ടാവാതെ നല്ല പോലെ പൊടിച്ച് പൗഡറാക്കി എടുക്കണം കേട്ടോ. തണുത്ത് കഴിഞ്ഞിട്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ പാലൊന്ന് മാറ്റി വയ്ക്കുകയാണ്. ഈ പാത്രത്തിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അവല് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ ഫൈനായിട്ട് പൊടിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അരിക്കൊന്നും വേണ്ട, പൊടിച്ചെടുത്താൽ മതി. ഇനി ഇതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങാപ്പാൽ, ഈ 250 ml കപ്പിന് 2 കപ്പ് അവലെടുത്തപ്പോൾ 2 കപ്പ് തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തേങ്ങാപ്പാലിൻ്റെ അളവ് കൂട്ടേണ്ടുന്നവർക്ക് കൂട്ടുക കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാൻ 1 കപ്പ് തേങ്ങാപ്പാൽ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ 1 കപ്പാണ് എടുത്തത്. നമ്മളെടുത്ത കംപ്ലീറ്റ് അവലും പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് 1 കപ്പ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കട്ടയൊന്നും ഉണ്ടാവാതെ കിട്ടണം. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം, കട്ടയൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നല്ല ലൂസാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ ഒരു 2 അല്ലെങ്കിൽ 2.5 കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കാം, അതല്ലെങ്കിൽ ഒരു 2 കപ്പോളം വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. വേണം എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ തേങ്ങാപ്പാൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഒരു 2 കപ്പ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചതിന് ശേഷം മിക്സിയുടെ വലിയ ജാറിലിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ 2 കപ്പ് വെള്ളം ആഡ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ മൊത്തം 4 കപ്പ്, ഒന്നെങ്കിൽ 4 കപ്പ് തേങ്ങാപ്പാൽ, അതല്ല എന്നുണ്ടെങ്കിൽ 2 കപ്പ് തേങ്ങാപ്പാലും 2 കപ്പ് വെള്ളം.
മിക്സിയുടെ ജാറിൽ ആഡ് ചെയ്തതിന് ശേഷം കട്ടയൊന്നും ഇല്ലാതെ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് അടിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി, കട്ടയെല്ലാം ഒന്ന് അടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഇത് കംപ്ലീറ്റ് ഒരു പാനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട് ഞാൻ. ഇനി ഇത് നമുക്ക് ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. ഇതൊന്ന് തിളയ്ക്കാൻ തുടങ്ങണം, ആ ഒരു പരുവം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതായത് ഒന്നുകിലും നിങ്ങൾ 4 കപ്പ് തേങ്ങാപ്പാൽ ആദ്യം നമ്മൾ പൊടിയിൽ 2 കപ്പ് ഒഴിച്ച് മിക്സ് ചെയ്തെടുത്തല്ലോ, എന്നിട്ടാണ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ആഡ് ചെയ്തത്. വീണ്ടും ഒരു 2 കപ്പ് കൂടി, ഒന്നുകിൽ തേങ്ങാപ്പാൽ അല്ലെങ്കിൽ 2 കപ്പ് വെള്ളം, അങ്ങനെയാണ് ഞാൻ മൊത്തം 4 കപ്പ് എന്ന് പറഞ്ഞത്. 250 ml കപ്പിനാണ് കേട്ടോ. ഇതങ്ങ് ഒരുപാട് ലോ ഫ്ലെയിമിൽ വെക്കണം എന്നില്ല, കുറച്ച് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം, പെട്ടെന്നൊന്ന് ചൂടായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കൈ എടുക്കാതെ ഇളക്കണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊന്ന് ചൂടായി വരണം, ആ ഒരു പരുവം വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും, ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്, കുറച്ചൊന്ന് തിക്കായി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ നമുക്കിതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ശർക്കര പാനി ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് അരിച്ച് ആഡ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ, കാരണം പല ശർക്കരയ്ക്കും അഴുക്കുണ്ടാവും. അപ്പോൾ നമ്മൾ ശർക്കര പാനി എടുക്കുമ്പോൾ എപ്പോഴും ഒന്ന് അരിച്ചിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ എടുത്ത കംപ്ലീറ്റ് ശർക്കര പാനിയും ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, കട്ടയൊന്നും കെട്ടാതെ നോക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ കട്ടയൊക്കെ ഉടച്ച് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ജോയിൻ്റ് ആക്കി എടുക്കുക കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കണം, കൈ എടുക്കാതെ ഇളക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങ് മിക്സ് ആയിക്കോളും. ഈ സമയത്ത് ഫ്ലെയിം കുറച്ചൊന്ന് കൂട്ടി വെക്കാം കേട്ടോ നമുക്ക്, കാരണം ഇതെല്ലാം എന്നുണ്ടെങ്കിൽ ഇത് വറ്റി വരാൻ ഒരുപാട് സമയമെടുക്കും. അപ്പം ഞാൻ കുറച്ചൊന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇതൊന്ന് തിക്കാക്കി എടുക്കുകയാണ്. കൈ എടുക്കാതെ ഇളക്കണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരാളും കൂടെ ഒക്കെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് നേരം ഇട്ട് സമയമെടുക്കും, കാരണം ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും കേട്ടോ. നമുക്കത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇത് വറ്റിച്ചൊക്കെ എടുക്കാന്, പെട്ടെന്ന് തന്നെ ഹൽവ തയ്യാറാക്കി എടുക്കാന്. അപ്പോൾ കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുമ്പോഴാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെക്കുന്നത്. പക്ഷേ വടിയിൽ പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക, അത് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം കുറച്ചുകൂടെ ഒന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ഒന്നുകിൽ നിങ്ങളുടെ കയ്യിൽ നമ്മുടെ ഏലക്ക പൊടിച്ചതുണ്ടെങ്കിൽ, ഞാനിപ്പോൾ പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ച ഏലക്കയാണ് 1 ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്തു. ഉണ്ടെങ്കിൽ അങ്ങനെ ആഡ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ ചതച്ച ഒരു 2-3 ഏലക്ക അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ പഞ്ചസാരയും കുറച്ച് 2-3 ഏലക്കയും കൂടി പഞ്ചസാരയുടെ കൂടെ ചേർത്ത് ഒന്ന് പൊടിച്ചെടുത്ത് ആഡ് ചെയ്താലും മതി കേട്ടോ, അതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ അത്യാവശ്യം നമ്മുടെ കൂട്ട് നന്നായിട്ടൊന്ന് തിക്കായി തുടങ്ങുന്നുണ്ട്, അത്യാവശ്യം നല്ലപോലെ തിക്കായി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നെയ്യ് എടുത്ത് വെക്കാം, നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഹൽവയൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നെയ്യ് ചേർക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. പക്ഷേ ഒരുപാട് നെയ്യ് ഇഷ്ടമല്ലാത്തവർക്ക്, ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്കൊക്കെ നെയ്യുടെ അളവ് കുറയ്ക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം തിക്കായി തുടങ്ങുമ്പോഴേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇതിനകത്തേക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിനകത്തേക്ക് നെയ്യ് ആഡ് ചെയ്യാണ്. നെയ്യ് ആഡ് ചെയ്യുമ്പോൾ ശരിക്ക് നല്ലൊരു മണം വരും കേട്ടോ, അപ്പോഴാണ് ആ ശരിക്ക് നമ്മുടെ ഹൽവയുടെ ആ ഒരു മണം നമ്മൾ അറിഞ്ഞു തുടങ്ങുക. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണോളം നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് നെയ്യ് വേണ്ടാത്തവർക്ക് അളവ് കുറയ്ക്കാം. ഞാനൊരു 6-7 ടേബിൾ സ്പൂണോളം ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ നെയ്യ് നന്നായിട്ട് അതിനകത്തേക്ക് മിക്സായി വന്ന് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും 1 ടേബിൾ സ്പൂൺ കൂടി ആഡ് ചെയ്യും. അങ്ങനെ അങ്ങനെയാണ് നമ്മൾ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം എന്താ, നമ്മുടെ പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു സ്റ്റേജായി തുടങ്ങിയിട്ടുണ്ട് നമ്മൾ നെയ്യൊക്കെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ. ഓൾറെഡി ഞാൻ നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഹൽവ ചെയ്തിട്ടുണ്ട്, റവ കൊണ്ടുള്ള ഹൽവ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഗോതമ്പ് മാവ് വെച്ചിട്ടുള്ള ഹൽവ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും കാണാത്തവർ കാണാൻ മറക്കരുത്, ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല അഭിപ്രായം പറഞ്ഞ റെസിപ്പീസാണ്. അതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നമ്മുടെ പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു സ്റ്റേജ് ആകുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ നട്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഓപ്ഷണലാണ്, ഉണ്ട് എന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ചൊന്ന് ചോപ്പ് ചെയ്തിടാം. ഞാനിപ്പോൾ ക്യാഷ്നട്ടാണ് കേട്ടോ അണ്ടിപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തിട്ടു, അത് നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരുപാടങ്ങ് ആഡ് ചെയ്യേണ്ട, അത്യാവശ്യം ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മതി, ഒരു 6-7 എണ്ണം ചെറിയ പീസാക്കി മുറിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം കണ്ടോ, ശരിക്കും നമ്മുടെ പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു സ്റ്റേജ് ആയിട്ടുണ്ട്, ഇങ്ങനെ ഓടി നടക്കുന്നൊരു പരുവമായിട്ടുണ്ട്.
ഒന്നും കൂടി ഒന്ന് തിക്കായി കിട്ടണം. നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഇങ്ങനെ അത്യാവശ്യം നന്നായി തിക്കായി തുടങ്ങുമ്പോഴേക്കും ഫ്ലെയിം കുറച്ച് വയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിലൊക്കെ പിടിച്ചിട്ട് വേറൊരു കളറായി മാറും. ഒന്ന് തിക്കായി വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം കുറയ്ക്കാം കേട്ടോ. പിന്നെ കുറച്ച് നല്ല ഒരു ലോ ഫ്ലെയിമിനും മീഡിയം ഫ്ലെയിമിനും ഇടയ്ക്ക് വെച്ചിട്ട് ചെയ്താൽ മതി. ഒരുപാടങ്ങ് ലോ ആക്കണ്ട, കാരണം വീണ്ടും ഇത് തിക്കായി വരാനും സമയമെടുക്കും. അതുകൊണ്ട് ലോ ടു മീഡിയത്തിന് ഇടയിൽ വെച്ചിട്ട് ചെയ്താൽ മതി. വീണ്ടും ഞാൻ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഞാൻ മൊത്തം 3 ടേബിൾ സ്പൂണോളം നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ടോട്ടൽ ഒരു 7 ടേബിൾ സ്പൂണോളം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അത്രയും വേണം എന്നില്ല, നിങ്ങൾക്കൊരു 3-4 ടേബിൾ സ്പൂൺ ആണെങ്കിലും മതി കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഒരു സ്വല്പം കൂടി ഒന്ന് തിക്കായി കിട്ടണം കേട്ടോ, അപ്പോഴാണ് ആ ഒരു കറക്റ്റ് ടെക്സ്ചർ കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഇത് സെറ്റാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ രീതിയിൽ തന്നെ നമുക്ക് കോരി കഴിക്കാവുന്നതാണ്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. സെറ്റാക്കി എടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. അതായത് ഇതുപോലെ കോരി കഴിക്കാനെടുക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് നിർത്താം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കോരി കഴിക്കാനും. ചില ഹൽവാസൊക്കെ അങ്ങനെയാണല്ലോ, നമ്മളിങ്ങനെ കോരി കഴിക്കുന്ന ടൈപ്പ് ഹൽവയല്ലേ. അങ്ങനെ വേണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കും. അപ്പോൾ നമ്മുടെ ഹൽവ തയ്യാറായിട്ടുണ്ട് കണ്ടോ. ഇത് ഒരു ബോള് പോലെ ഇതുപോലെ വരുന്നുണ്ട്. നമ്മുടെ പാനിൽ നിന്നെല്ലാം കംപ്ലീറ്റ് ആയിട്ട് വിട്ടിട്ട് നമ്മൾ ചേർത്ത് ആ നെയ്യൊക്കെ കുറച്ച് പുറത്തേക്ക് വരാനുള്ള ഒരു സ്റ്റേജായിട്ടുണ്ട്. ഈ സ്റ്റേജ് ആകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനെടുക്കുന്ന പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ നല്ല കളർഫുള്ളായിട്ടുള്ള ഹൽവയല്ലേ. അപ്പോൾ ഈ സമയമാവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഏത് പാത്രമാണോ സെറ്റ് ചെയ്യാനെടുക്കുന്നത് ആ പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവി നമ്മൾ മാറ്റി വെക്കണം. പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് നമ്മൾ ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അത് നമ്മുടെ ഹൽവ തയ്യാറായി വരുമ്പോഴേക്കും അത് ചെയ്ത് വെക്കണം. ഇത് ചെയ്തതിന് ശേഷം പാത്രം എടുക്കാൻ പോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ ദാ നെയ്യ് തടവിയ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പാത്രമാണെങ്കിലും മതി, സ്റ്റീലിൻ്റെ പാത്രങ്ങളോ ഏതായാലും മതി, ചോറ്റുപാത്രം ടൈപ്പൊക്കെ ഉള്ളതാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഞാനൊരു ഗ്ലാസിൻ്റെ ബൗൾ എടുത്തുന്നേ ഉള്ളൂ. ഇതിനകത്ത് നന്നായിട്ട് നെയ്യ് തടവി കൊടുത്തു. എന്നിട്ട് നമ്മുടെ ഈ കൂട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നെയ്യ് തടവിയ ഒരു സ്പൂൺ, ആ ഒരു സ്പൂണിൽ ചെറുതായിട്ട് നെയ്യ് തടവി കൊടുക്കണം അടിഭാഗത്ത്. എന്നിട്ട് ആ സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കണം. കുറച്ചൊന്ന് പ്രസ് ചെയ്ത് ലെവൽ ചെയ്തെടുക്കുക. അപ്പോൾ അടിയിൽ എയർ ബബിൾസ് ഒന്നും ഉണ്ടാവാതെ നല്ല പോലെ സെറ്റായി കിട്ടും. അല്ലെങ്കിൽ അടിയിൽ ചില ഭാഗത്തൊക്കെ ഇങ്ങനെ ഹോള് പോലെ വരും. അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ ഈ സ്പൂണിൻ്റെ അടിഭാഗത്ത് ചെറുതായിട്ട് നെയ്യ് തടവി കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ ചെയ്യണം. വീണ്ടും കുറച്ച് നേരം ആകുമ്പോൾ വീണ്ടും ഇത് ആ ബാറ്ററിൽ ഒട്ടുന്ന പോലെ തോന്നും സ്പൂണ്. അപ്പോൾ വീണ്ടും ചെറുതായിട്ടൊന്ന് നെയ്യ് തടവി കൊടുക്കുക. നെയ്യോ അതല്ല എന്നുണ്ടെങ്കിൽ എണ്ണയോ എന്തായാലും മതി കേട്ടോ. നെയ്യാണ് കൂടുതൽ നല്ലത്. ഇടയ്ക്ക് പാത്രം ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കുക കേട്ടോ. ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കണ്ടോ. ഇതുപോലെ നല്ല പോലെ സെറ്റാക്കി എടുക്കണം. ഇടയ്ക്ക് ഇതുപോലെ നമ്മുടെ സ്പൂണ് ആ ബാറ്ററിൽ ഒട്ടും. ആ ഒരു പരുവത്തിൽ നമ്മൾ വീണ്ടും സ്വല്പം നെയ്യ് എടുക്കുക. ജസ്റ്റ് നെയ്യിലൊന്ന് തൊട്ടാൽ മതി കേട്ടോ ആ അടിഭാഗം. എന്നിട്ട് ദാ ഇതുപോലെ ഒന്ന് കുറച്ചൊന്ന് പ്രസ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുക. ഓവറായിട്ടങ്ങ് പ്രസ് ചെയ്യരുത്, ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് പ്രസ് ചെയ്ത് ഇതൊന്ന് സെറ്റ് ചെയ്ത് ലെവൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഓവറായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടത്തില്ല നമ്മുടെ ഹൽവയുടെ. അതുകൊണ്ട് സ്മൂത്തായിട്ട് ഒന്ന് പ്രസ് ചെയ്യണം, അതൊന്ന് ഒതുങ്ങണം. അതിന് വേണ്ടിയിട്ടാണ് ബലം പിടിച്ച് പ്രസ് ചെയ്യരുത്, സോഫ്റ്റായിട്ടിങ്ങനെ സ്പൂൺ കൊണ്ട് ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഒരു 2-3 മണിക്കൂർ ഇത് നല്ല പോലെ തണുത്ത് കിട്ടും കേട്ടോ. നന്നായി തണുത്തതിന് ശേഷമേ ഇത് ഡിമോൾഡ് ചെയ്യാവൂ. അതുവരെ ഈ പാത്രത്തിൽ തന്നെ ഇരിക്കണം കേട്ടോ, ചൂടാറുന്നതിന് മുമ്പ് എടുക്കരുത്. അപ്പോൾ ഇത് ഏകദേശം ഞാൻ നല്ല പോലെ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. നല്ല പോലെ തണുത്തതിന് ശേഷം മാത്രം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റ് ഉള്ള ഹൽവയാണ് കേട്ടോ. കണ്ടോ കാണാൻ തന്നെ നല്ല ഭംഗിയിലേ. ശരിക്കും ഈ ഹൽവ നിങ്ങൾ കഴിച്ച് നോക്കുക, നമ്മുടെ അവല് കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് ആരും പറയില്ല. നമ്മൾ ബേക്കറികളിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ഹൽവയുടെ അതേ ടേസ്റ്റ് ആയിരിക്കും. ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് ഉള്ള ഒരു ഹൽവയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് വെയിറ്റ് ചെയ്യാം, നന്നായിട്ടൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം വരാം കേട്ടോ. ഒരു 2-3 മണിക്കൂർ എടുക്കും കേട്ടോ അത് നന്നായിട്ട് തണുത്ത് കിട്ടാൻ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അടച്ചൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല, തുറന്ന് തന്നെ വയ്ക്കുക കേട്ടോ. അടച്ചൊന്നും വയ്ക്കേണ്ട. അപ്പോൾ നമുക്കിത് തണുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനിത് എടുത്തിട്ടുണ്ട് കണ്ടോ. നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഒരു പ്ലേറ്റിലേക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കമത്തി കൊടുത്താൽ മതി. വേണം എന്നുണ്ടെങ്കിൽ ഒരു കത്തി കൊണ്ട് ഒന്ന് സൈഡ് വിടിയിച്ചു കൊടുക്കുക, സോഫ്റ്റായിട്ട് വിടിയിച്ചു കൊടുക്കുക. ഒരുപാട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മുറിഞ്ഞു പോകും, കാരണം നല്ല സോഫ്റ്റ് ഹൽവയല്ലേ. അപ്പോൾ സൈഡ് ഒരു കത്തി കൊണ്ടോ ഒരു സ്പൂണിൻ്റെ സൈഡ് കൊണ്ടോ എവിടെയെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന്
ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് കമത്തി കൊടുക്കാം. സൈഡ് ഒന്ന് സോഫ്റ്റ് ആയിട്ട് വിടിയിച്ച് കൊടുത്താൽ മാത്രം മതി. ഇതാ കണ്ടോ, അപ്പം തന്നെ അത് ശരിക്കും ആ പ്ലേറ്റിലേക്ക് വീണ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ലപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി ഒന്ന് കളർഫുള്ളാക്കാൻ വേണ്ടി കുറച്ച് നട്ട്സ് കൂടി ഞാൻ എൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം, ഒന്ന് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് മാത്രം വെച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. നട്ട്സ് നമുക്ക് എൻ്റെ മുകളിലേക്ക് വെച്ച് കുറച്ചുകൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. നല്ല ഭംഗിയാണ് കേട്ടോ, ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കാണാൻ തന്നെ നല്ലൊരു ലുക്ക് വരും. എന്നിട്ട് ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം, കാണാനുള്ള ഭംഗി പോലെ തന്നെ കഴിക്കാനും ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയണ്ടേ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നല്ലൊരു മണമാണ്, എന്ത് മണമാണെന്ന് അറിയോ, നമ്മുടെ ആ അവലിൻ്റെയും നീടേയും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു മണമെന്ന് പറഞ്ഞ ഒരു പ്രത്യേക മണം തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്യാണ്. കണ്ടോ, നല്ല സോഫ്റ്റാണ്, നമ്മളൊന്ന് തൊടുമ്പം തന്നെ ആ കത്തി അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഹൽവയാണ് ഇതിപ്പോൾ. നിങ്ങനെ റൗണ്ട് ഷേപ്പിൽ തന്നെ വേണം എന്നില്ല, നിങ്ങളുടെ കയ്യിലുള്ള ഏതൊരു പാത്രത്തിൻ്റെ ഷേപ്പിനനുസരിച്ചും സ്ക്വയറോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. കണ്ടോ, നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഹൽവയുടെ ആ ഒരു ടെക്സ്ചർ ഉണ്ട് കണ്ടോ, കളറുമൊക്കെ കണ്ടോ, സൂപ്പർ ടേസ്റ്റാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, വാലിട്ടെല്ലാം അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഹൽവയാണ്. അപ്പോൾ ഞാനിതൊന്ന് ഒന്നുകൂടെ ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ, നല്ല ഹെൽത്തിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്കുക, കാരണം അവലൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. നമ്മളിതിൽ എക്സ്ട്രാ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല, ശർക്കരയും അതുപോലെ തന്നെ കുറച്ച് നെയ്യും മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഒന്ന് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫ്രണ്ട്സ്, താങ്ക് യു ഫോർ വാച്ചിങ്.